മക്കാഫി എന്ന ലോകപ്രസിദ്ധ ആന്റിവൈറസ് ശ്രേഷ്ഠാവ് ജോൺ മക്കാഫി സ്പെയിനിലെ ജയിലിൽ തൂങ്ങി മരിച്ചു. അമേരിക്കയ്ക്ക് കൈമാറാനുള്ള സ്പാനിഷ് കോടതി ഉത്തരവ് വന്ന് മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു മരണം. ഒരു കാലത്ത് അമേരിക്കയുടെ ശതകോടീശ്വര പട്ടികയിൽ ഇടം പിടിച്ച മക്കാഫി ജയിലിലായത് നികുതി അടച്ചില്ല എന്ന കാരണം കൊണ്ടായിരുന്നു. ലഹരിയും കൊലപാതകവും സ്ത്രീകളുമൊക്കെയായി ഒരു ഹോളിവുഡ് ത്രില്ലർ കണക്കെയായിരുന്നു ആ ജീവിതം. '87 ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ടാണ് മക്കാഫി എന്ന അല്പം വഷളനായ ചെറുപ്പക്കാരൻ ഒരു ആന്റിവൈറസുമായി എത്തുന്നത്. അതാകട്ടെ, ലോകത്തിലെ തന്നെ ആദ്യത്തെ വാണിജ്യ ആന്റിവൈറസ് ആയിരുന്നു. താൻ വികസിപ്പിച്ച ആന്റിവൈറസിന് അയാൾ സ്വന്തം പേര് നൽകി. ആ ആന്റിവൈറസ് വിൽക്കുവാനായി അയാൾ മക്കാഫി അസോസിയേറ്റ് എന്ന സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങി. വളരെ ചുരുങ്ങിയ വർഷം കൊണ്ട് ആന്റിവൈറസ് ഹിറ്റായി. അതിവേഗം തന്നെ അയാൾ അമേരിക്കയിലെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഇടം പിടിച്ചു. ലോകത്തിലെ തന്നെ ആദ്യത്തെ വാണിജ്യ ആന്റിവൈറസ് സോഫ്റ്റ്വെയർ എന്ന നിലയിൽ മക്കാഫി വൻ വിജയമായിരുന്നു. ആ ഒറ്റ സോഫ്റ്റ്വെയറിലൂടെ കണ്ണടച്ചു തുറക്കുന്ന നേരം കൊണ്ട് ജോൺ മക്കാഫി എന്ന ചെറുപ്പക്കാരൻ അമേരിക്കയിലെ അതിസമ്പന്നരുടെ പട്ടികയിലെത്തി. 87 സ്ഥാപിച്ച കമ്പനി 90s തുടക്കത്തിൽ തന്നെ $50 ദശലക്ഷം അതിന്റെ ആസ്തി ഉയർത്തി. പിതാവ് അമേരിക്കക്കാരനും മാതാവ് ബ്രിട്ടീഷുകാരിയുമായിരുന്നുവെങ്കിലും താൻ എന്നും ബ്രിട്ടീഷുകാരനാണെന്ന് അറിയപ്പെടാനായിരുന്നു മക്കാഫി ആഗ്രഹിച്ചിരുന്നത്. കടുത്ത മദ്യപാനിയായിരുന്ന പിതാവ് സ്ഥിരമായി മദ്യപിച്ചെത്തുന്നത് മക്കാഫിയുടെ കുട്ടിക്കാലത്തെ സ്ഥിരം കാഴ്ചയായിരുന്നു. ഒടുവിൽ മക്കാഫിക്ക് 15 വയസ്സുള്ളപ്പോൾ പിതാവ് സ്വയം വെടിവെച്ചു മരിച്ചു. പിതാവിൻ്റെ കടുത്ത മദ്യപാനം ജോണിനെ എല്ലാ കാലത്തും വേട്ടയാടിയിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ജീവിതത്തിലുടനീളം അയാൾ അമിതമായ ലഹരിയും ആഡംബര ജീവിതവും പിന്തുടർന്നത്. ഗണിതശാസ്ത്രത്തിൽ തുടർ പഠനം നടത്തിയ ജോൺ നാസയിലെ അപ്പോളോ പദ്ധതിയുടെ പ്രോഗ്രാമറായി ജോലിയിൽ പ്രവേശിച്ചു. 80s ലോക്ക്ഹീഡിൽ ജോലി ചെയ്യുമ്പോഴായിരുന്നു ആദ്യത്തെ കമ്പ്യൂട്ടർ വൈറസായ ബ്രെയിനിൻ്റെ ഒരു പകർപ്പ് മക്കാഫിക്ക് ലഭിച്ചത്. അത് 87 മക്കാഫി അസോസിയേറ്റ് എന്ന സ്ഥാപനത്തിൻ്റെ ജനനത്തിന് കാരണമായി. കമ്പനി മികച്ച രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ 94 അദ്ദേഹം സ്വന്തം കമ്പനിയിൽ നിന്ന് രാജിവെച്ചു. തുടർന്ന് യൂണിവാക്കിലും സിറോക്സിലുമൊക്കെയായി തൻ്റെ കരിയർ വ്യാപിപ്പിച്ചു. ഇൻസ്റ്റന്റ് മെസ്സേജുകളുടെ ആദ്യത്തെ രൂപമായ പവ്വോ തുടങ്ങിയത് മക്കാഫി അസോസിയേറ്റിൽ നിന്ന് രാജിവെച്ചതിനു ശേഷമാണ്. അതിനുശേഷം സോൺ അലാമിൽ ചേർന്ന് അവിടുത്തെ ഡയറക്ടർ ബോർഡ് അംഗമായി. ആഡംബരത്തിനും ലഹരിക്കുമൊപ്പം അയാൾ ചേർത്തു പിടിച്ച മറ്റൊന്നായിരുന്നു ക്രിപ്റ്റോ കറൻസി. ക്രിപ്റ്റോ കറൻസിയിലൂടെ മാത്രമേ ഈ ലോകം രക്ഷപ്പെടൂവെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. 2007 എത്തിയപ്പോഴേക്കും ലോകത്താകെ സാമ്പത്തിക മാന്ദ്യം പിടിമുറുക്കി. അതിൻ്റെ മുമ്പേ മക്കാഫി എന്ന ആന്റിവൈറസ് ഭീമന്റെ ആസ്തി ക്ഷയിച്ചു തുടങ്ങിയിരുന്നു. ഒടുവിൽ അത് കുറഞ്ഞ് $100 മില്യൺ. ഇതിനിടയിൽ 2009 മധ്യ അമേരിക്കൻ രാജ്യമായ ബെലീസിൽ കൊട്ടാര സമാനമായ ഒരു വീട് അദ്ദേഹം സ്വന്തമാക്കിയത്. അവിടെ അയാൾ ഒരു രാജാവിനെ പോലെ ജീവിച്ചു. ഒപ്പം കൂട്ടിന് ലഹരിയും സ്ത്രീകളും. അവിടെ വെച്ചായിരുന്നു ആന്റിബയോട്ടിക്കുകൾ നിർമ്മിക്കുന്ന ക്വാറം എക്സ് എന്ന കമ്പനി തുടങ്ങിയത്. ഇതിനിടയിൽ 2011 മക്കാഫി ഇൻഡൽ ഏറ്റെടുത്തു. 2014 അവർ മക്കാഫി അസോസിയേറ്റ്സിൻ്റെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഇൻഡൽ സെക്യൂരിറ്റി എന്ന് പേരിട്ട് വിൽക്കുവാൻ തുടങ്ങി. അതറിഞ്ഞ ജോൺ പറഞ്ഞത്, ഈ ഗ്രഹത്തിലെ ഏറ്റവും മോശം സോഫ്റ്റ്വെയറുമായുള്ള എൻ്റെ ബന്ധം അവസാനിപ്പിച്ചതിൽ ഇൻഡലിനോട് ഞാൻ കൃതജ്ഞതയുള്ളവനായിരിക്കുമെന്നായിരുന്നു. എങ്കിലും പിന്നീട് മക്കാഫി എന്ന ബ്രാൻഡ് നെയിമിലേക്ക് ഇൻഡൽ തിരിച്ചു വന്നു. 2012 എത്തിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. വീട്ടിൽ മയക്കുമരുന്ന് നിർമ്മാണമുണ്ടേ എന്ന് സംശയിച്ച് ബെലീസ് പോലീസ് മക്കാഫിയുടെ കൊട്ടാരത്തിലേക്ക് എത്തി. എന്നാൽ അത്തരത്തിലൊന്നും അവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാര്യങ്ങൾ അവിടെ കൊണ്ടും തീർന്നില്ല. കൊട്ടാരത്തിന് സമീപത്തുള്ള അമേരിക്കക്കാരനായ ഗ്രിഗറി എന്ന അയൽവാസി തലയ്ക്കടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. മരണത്തിന് കാരണം മക്കാഫിയാണെന്ന് പോലീസ് ആരോപിച്ചു. താനല്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞുവെങ്കിലും അയാൾ അധികകാലം കൊട്ടാരത്തിൽ ജീവിച്ചില്ല. മെക്സിക്കൻ മയക്കുമരുന്ന് രാജാക്കന്മാരുടെ സഹായത്തോടെ പോലീസ് തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് മക്കാഫി ഗോട്ടിമലയിലേക്ക് കടക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ശ്രമം വിഫലമായി. മക്കാഫി പോലീസ് പിടിയിലായി. അതോടെ അയാൾ അമേരിക്കയിലേക്ക് നാടുകടത്തപ്പെട്ടു. ബെലീസിലെ ജീവിതകാലത്ത് 7 വർഷം കൊണ്ട് താൻ 47 കുട്ടികളുടെയെങ്കിലും അച്ഛനായിട്ടുണ്ടാകുമെന്നായിരുന്നു 2018 മക്കാഫി ആ കാലത്തെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്. നാടുകടത്തപ്പെട്ട അമേരിക്കയിലെത്തിയ ജോൺ നോട്ടമിട്ടത് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനമായിരുന്നു. 2016 തിരഞ്ഞെടുപ്പിൽ ലിബറട്ടേറിയൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിലൂടെ ക്രിപ്റ്റോ കറൻസി വിപ്ലവമായിരുന്നു ജോൺ ലക്ഷ്യം വെച്ചത്. 2020 തിരഞ്ഞെടുപ്പിൽ അമേരിക്കൻ പ്രസിഡന്റായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും 2020 അമേരിക്കയിൽ തുടരാൻ മക്കാഫിക്കായില്ല. 2019 8 വർഷത്തെ ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്തില്ല എന്ന കാരണത്താൽ അമേരിക്കയുടെ റവന്യൂ സർവീസ് തന്റെ പിന്നാലെയാണെന്ന് പറഞ്ഞ് ഒരു ബോട്ടിൽ അയാൾ അമേരിക്കയിൽ നിന്ന് നാടുവിട്ടു.
എന്നാൽ ഇതേ കേസിൽ സ്പെയിനിൽ അറസ്റ്റിലായി. ഇൻകം ടാക്സ് നിയമവിരുദ്ധമാക്കണമെന്നും അങ്ങനെ സംഭവിക്കണമെങ്കിൽ ക്രിപ്റ്റോ കറൻസി യുഗം വരണമെന്നുമായിരുന്നു മക്കഫിയുടെ അഭിപ്രായം. കൊട്ടാരത്തിലെ അയൽവാസി കൊല്ലപ്പെട്ട കേസ് അപ്പോഴും അവസാനിച്ചിരുന്നില്ല. അതേ വർഷം ആ കൊലപാതകത്തിൽ ജോൺ $2.5 കോടി പിഴ നൽകണമെന്ന് ഫ്ലോറിഡ കോടതി വിധിച്ചു. അയൽവാസിയെ ശാരീരികമായി ഉപദ്രവിച്ച ശേഷം മക്കഫി കൊല്ലുകയായിരുന്നു എന്നാണ് കോടതി കണ്ടെത്തിയത്. താൻ ഒരിക്കലും പിഴയടയ്ക്കാൻ പോകുന്നില്ല എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട മക്കഫിയുടെ ആദ്യ പ്രതികരണം. മാത്രമല്ല കയ്യിൽ 5 cents ഇല്ലാതെ താൻ എങ്ങനെ ഈ പണം അടയ്ക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. യഥാർത്ഥത്തിൽ ഇത്തരം കേസുകൾ മക്കഫിയെ സംബന്ധിച്ച് വലിയ സംഭവമൊന്നുമായിരുന്നില്ല. പല വിഷയങ്ങളിലായി 200-ൽ കൂടുതൽ കേസുകൾ അയാളുടെ പേരിലുണ്ടായിരുന്നു. അമേരിക്കയിൽ നിന്ന് ടാക്സ് അടച്ചില്ലെന്ന കാരണത്താൽ ബോട്ടിൽ രക്ഷപ്പെട്ടു വന്ന മക്കഫിയെ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന്റെ നിയമപാലകർ തടഞ്ഞു. അയാൾ അന്ന് രക്ഷപ്പെടാൻ ഉപയോഗിച്ചിരുന്ന ബോട്ടിൽ അത്യാധുനിക ആയുധങ്ങളും ചില യുദ്ധോപകരണങ്ങളും ഒക്കെ കണ്ടെത്തി എന്നതായിരുന്നു വിഷയം. ഇവയിൽ പലതും ആധുനിക സൈന്യങ്ങളുടെ കൈവശമുള്ളവയാണെന്നും പറയുന്നു. ആധുനിക ലോകത്തിന് അന്യവൈറസ് സംഭാവന ചെയ്ത അമേരിക്കയുടെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ച മക്കഫി ഒടുവിൽ ജയിലിൽ തൂങ്ങി മരിച്ചു എന്നത് പലരിലും ഞെട്ടലുണ്ടാക്കി. അതുകൊണ്ട് തന്നെ മക്കഫിയുടെ മരണം സംശയത്തിന്റെ നിഴലിലായി. എന്നിരുന്നാലും ജോൺ മക്കഫിയുടെ ജീവിതം ഒരു ഹോളിവുഡ് സിനിമയെ വെല്ലുന്നതായിരുന്നു എന്നതിൽ തർക്കമില്ല.